ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നാടൻ സ്റ്റൈലിൽ നെയ്യപ്പം എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നല്ല ഈസി ആയിട്ട് നെയ്യപ്പം നല്ല നാടൻ സ്റ്റൈലിൽ റെഡിയാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് പച്ചരിയാണ്. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് 5 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതാദ്യം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുക്കാം. കഴുകിയതിന് ശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. പച്ചരി ചുരുങ്ങിയത് ഒരു 5-6 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം അരച്ചെടുത്ത് നെയ്യപ്പം ചുടുമ്പോഴാണ് നല്ല അടിപൊളി നെയ്യപ്പം നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്കൊരു 5-6 മണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഞാനൊരു 8 മണിക്കൂറൊക്കെ കുതിർത്തി എടുത്തിട്ടുണ്ട് ഈ പച്ചരി. ഇപ്പം ഞാനൊരു 5-6 മണിക്കൂറിന് ശേഷമാണ് ഇത് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പച്ചരി അരച്ചെടുക്കുന്നത് ശർക്കര ഉരുക്കിയത് വെച്ചിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കര എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരുക്കിയിട്ട് എടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടാറി കിട്ടണം. എന്നിട്ട് നമ്മൾ ഇത് ഒഴിച്ചിട്ടാണ് നമ്മുടെ പച്ചരി മിക്സിയിൽ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ മൊത്തത്തിൽ ഞാൻ 8 മണിക്കൂറാണ് ഈ പച്ചരി കുതിർത്തി വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള പച്ചരി നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ശർക്കര ഉരുക്കിയതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് 1/4 ഭാഗത്തോളം ഈ പച്ചരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ശർക്കര പാനി കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ ഒരുപാട് അരഞ്ഞു പോവണ്ട, ഒരു ചെറിയ തരിയോട് കൂടി അരച്ചെടുത്താൽ മതി. ഇതിലേക്കൊരു 3-4 ഏലക്കായ കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു ട്രിപ്പ് നമ്മൾ പച്ചരി അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിയോട് കൂടിയിട്ടാണ് നമ്മൾ പച്ചരി അരച്ചെടുക്കേണ്ടത്. നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള പച്ചരി നമുക്ക് ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ പച്ചരിയും അരച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ അരച്ച പച്ചരിയിലേക്ക് ഒരു 1/4 കപ്പ് മൈദ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെയ്യപ്പത്തിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 1/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നത്. മൈദ ചേർക്കാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. മൈദ ചേർത്താൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ അരക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആദ്യം ചേർത്താലും മതി. എന്നിട്ട് നമ്മൾ നേരത്തെ ഒഴിച്ചു വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ഈ മാവ് കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ദോശമാവിൻ്റെ അത്ര ലൂസും അതുപോലെ തന്നെ ഇഡ്ഡലി മാവിൻ്റെ അത്ര കട്ടിയും ആവാതെ രണ്ടിലും നടുക്കുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവിന് വേണ്ടത്. ഒരുപാട് കട്ടിയും പാടില്ല, എന്നാൽ ഒരുപാട് ലൂസും ആവാൻ പറ്റാത്ത ഒരു രീതിയിലാണ് നെയ്യപ്പത്തിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് അപ്പസോഡ അഥവാ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഉപ്പും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ഈ മാവിൽ നന്നായിട്ട് തന്നെ മിക്സായിട്ട് കിട്ടണം. ബേക്കിംഗ് സോഡ ഒരിക്കലും കൂടാൻ പാടില്ല, അപ്പോൾ നമ്മൾ നെയ്യപ്പം നന്നായിട്ട് കിട്ടൂല. അപ്പോൾ ഞാൻ കുറച്ച് അധികം മാവ് ഉണ്ടായതുകൊണ്ടാണ് 1/4 ടീസ്പൂണ് അപ്പസോഡ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് കൂടാതെ ശ്രദ്ധിക്കണം, കുറച്ചിട്ടാൽ മതി. ഇനി നമുക്ക് ഈ മാവ് ഒരു 8 മണിക്കൂറെങ്കിലും അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. 8 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ നെയ്യപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോഴാണ് നെയ്യപ്പം നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്കൊരു 8 മണിക്കൂർ ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
അപ്പോൾ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ മാവൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാടൊന്നും പൊങ്ങൂല, ചെറുതായിട്ടൊന്ന് പൊങ്ങി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യപ്പത്തിലേക്കുള്ള തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നെയ്യ് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് തേങ്ങാക്കൊത്തിൻ്റെ ആവശ്യമില്ല, കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ടാൽ മതി. ഒരുപാട് തേങ്ങാക്കൊത്തായി കഴിഞ്ഞാൽ നമ്മൾ നെയ്യപ്പത്തിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോവും. നെയ്യപ്പം നമ്മൾ എണ്ണയിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ അത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടുതൽ തേങ്ങാക്കൊത്തിൻ്റെ ആവശ്യമില്ല, കുറച്ചിട്ടാൽ മതി. എന്നിട്ട് നമുക്ക് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. തേങ്ങാക്കൊത്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ മാവ് വെന്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് ഇത് അത്യാവശ്യം പൊങ്ങി നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നെയ്യപ്പത്തിൻ്റെ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം ഞാനിവിടെ ഒന്ന് ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ജീരകത്തിൻ്റെ പൊടി കയ്യിലുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂണിൻ്റെ അടുത്ത് ചെറിയ ജീരകം ഒന്ന് ചെറുതായിട്ട് കല്ലിലൊന്ന് കുത്തിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കറുത്ത എള്ള് ഇഷ്ടമാണെങ്കിൽ അത് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് നെയ്യോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാം. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതിനായിട്ട് ഞാനൊരു കുഴിയുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യപ്പം ചുടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എണ്ണയുടെ ചൂടാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷമാണ് നമ്മൾ നെയ്യപ്പത്തിൻ്റെ മാവ് കോരി ഒഴിക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ നെയ്യപ്പത്തിൻ്റെ മാവ് കോരി ഒഴിച്ചു കഴിഞ്ഞാൽ നെയ്യപ്പത്തിൻ്റെ ഷേപ്പ് തന്നെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഓരോ തവിയായിട്ട് ഇതുപോലെ നെയ്യപ്പം കോരി ഒഴിക്കാനായിട്ട്. ആ ലോ ഫ്ലെയിമിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നതിന് ശേഷമാണ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് ചുട്ടെടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ഭാഗം കരിഞ്ഞു പോവും, ഉള്ളു വേവാതെ കിടക്കുകയും ചെയ്യും. ഇതുപോലെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നതിന് ശേഷമാണ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നെയ്യപ്പം ചുട്ടെടുക്കരുത്. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ ഷേപ്പ് തന്നെ നഷ്ടപ്പെട്ടു പോകും. നെയ്യപ്പം ഇതുപോലെ ഒന്ന് പൊങ്ങി വന്നതിന് ശേഷമാണ് തവി കൊണ്ട് മറിച്ചിടാനും അല്ലെങ്കിൽ ഇതുപോലെ ഇളക്കി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. പൊങ്ങി വരുന്നതിന് മുൻപായിട്ട് തവി കൊണ്ട് ഇളക്കി കൊടുക്കരുത്. അപ്പോൾ നെയ്യപ്പം പൊട്ടിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ്. നെയ്യപ്പത്തിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ടൊരു ബ്രൗൺ കളറായതിന് ശേഷമാണ് നമ്മൾ നെയ്യപ്പം മറിച്ചിടാവൂ. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ചിട്ടുള്ള നെയ്യപ്പം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള നെയ്യപ്പം ചുട്ടെടുക്കാം.
1-2 കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല നാടൻ രീതിയിൽ നല്ല അടിപൊളി നെയ്യപ്പം തന്നെ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. ഞാൻ ഒരുപാട് തവണ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളി ഒരു റെസിപ്പി ആയിട്ട് കാണാം. താങ്ക്